Hi friends, PSC QUBE ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന എൽഡി ക്ലർക്ക് എക്സാമുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സീരീസ് ആണ് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്. ഈ വീഡിയോ സീരീസിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന ടോപ്പിക് 1000 പ്രസ്താവന ചോദ്യങ്ങൾ. ഈ വീഡിയോ സീരീസിലെ 6ാം ഭാഗമാണ് ഈ വീഡിയോ. ഈ വീഡിയോ സീരീസിലെ ഭാഗം 1 മുതൽ ഭാഗം 5 വരെയുള്ള വീഡിയോകളുടെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണുക. കൂടുതൽ PSC വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ആരംഭിക്കുന്നു. ചോദ്യം: താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 4 പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്, അതിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കണം. ഓരോന്നായി പരിശോധിക്കാം. ആദ്യത്തെ പ്രസ്താവന: ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഓർത്തോസ് മലബാറിക്കസ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിനർത്ഥം മലബാറിന്റെ പൂന്തോട്ടം എന്നാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മലബാറിന്റെ പൂന്തോട്ടം. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച ഭാഷ ലാറ്റിൻ ഭാഷ. ഈ ഒരു സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഏത് ഭാഷയിലാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്? ലാറ്റിൻ ഭാഷയിലാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മലബാറിലെ സസ്യജാലങ്ങളെ കുറിച്ചാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റും ശരിയാണ്. മലബാറിലെ സസ്യജാലങ്ങളെ കുറിച്ചാണ് ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന 4 പ്രസ്താവനകളും ശരിയാണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരി. ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരി. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 3 പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. അടുത്തത്, ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം അറിയപ്പെടുന്നത് സൂര്യ സമീപ ദിനം അഥവാ പെരിഹീലിയൻ ഡേ എന്നാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? സൂര്യ സമീപ ദിനം അഥവാ പെരിഹീലിയൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചോദിച്ചിട്ടുണ്ട്, പഠിക്കണം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അടുത്തത്, സൂര്യ സമീപ ദിനം ജനുവരി 3 സംഭവിക്കുന്നത്. ഈ പെരിഹീലിയൻ ഏത് ദിവസമാണ് സംഭവിക്കുന്നത്? ജനുവരി 3. എല്ലാ വർഷവും ജനുവരി 3 ഈ പെരിഹീലിയൻ സംഭവിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. സൂര്യ സമീപ ദിനം ജനുവരി 3 സംഭവിക്കുന്നത്. ഇനി, സൂര്യ സമീപ ദിനത്തിൽ ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം 147.6 km. ഈ ഒരു സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഈ സമയത്ത് എന്താണ് ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം എത്രയായിരിക്കും? 147.6 km ആയിരിക്കും. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇവിടെ തന്നിരിക്കുന്ന 3 പ്രസ്താവനകളും ശരിയാണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരി. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത്, താഴെ തന്നിരിക്കുന്ന വേയിൽ നിന്നും തെറ്റായ പ്രസ്താവന അഥവാ പ്രസ്താവനകൾ കണ്ടെത്തുക. 4 പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. എ, ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത് M.N. Roy. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ജനകീയ പദ്ധതി ആരാണ് ആവിഷ്കരിച്ചത്? M.N. Roy ആണ് ആവിഷ്കരിച്ചത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത് M.N. Roy. ഇനി അടുത്തത്, റാഡിക്കൽ പ്ലാൻ എന്നറിയപ്പെടുന്നത് ജനകീയ പദ്ധതി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റും ശരിയാണ്. റാഡിക്കൽ പ്ലാൻ എന്നറിയപ്പെടുന്നത് ജനകീയ പദ്ധതി തന്നെയാണ്. ഇനി, M.N. Roy ജനകീയ പദ്ധതി കൊണ്ടുവന്ന വർഷം എന്നാണ്? 1945. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. M.N. Roy ജനകീയ പദ്ധതി കൊണ്ടുവന്ന വർഷം 1945. A, B, C എന്ന സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഡി എന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റായിരിക്കും. കേരളത്തിൽ ജനകീയ ആസൂത്രണം നടപ്പിലാക്കിയ മുഖ്യമന്ത്രിയാണ് K.Karunakaran എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. അത് തെറ്റാണ്. K.Karunakaran അല്ല, E.K. Nayanar ആണ്. കേരളത്തിൽ ജനകീയ ആസൂത്രണം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി E.K. Nayanar. അപ്പോൾ ഡി എന്ന പ്രസ്താവനയാണ് ഇവിടെ തെറ്റ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായത് കണ്ടെത്തുക. 4 പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തേത്, ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിനായി ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ് ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിനായി ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ് ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഇനി അടുത്തത്, ഭരണനിർവഹണത്തിനും നിയമനിർവഹണത്തിനും ഭരണകൂടം പാലിക്കേണ്ട നിർദ്ദേശങ്ങളെ സംബന്ധിച്ചാണ് ഈ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ
പ്രതിപാദിക്കുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരി തന്നെയാണ്. ഭരണ നിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും ഭരണകൂടം പാലിക്കേണ്ട നിർദ്ദേശങ്ങളെ സംബന്ധിച്ചാണ് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പ്രതിപാദിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ഇനി അടുത്തത്, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്, അത് മനസ്സിലാക്കണം. ഇനി നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം 4A എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഏത് ഭാഗത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത്? ഭാഗം 4. ഭാഗം 4A പരാമർശിച്ചിരിക്കുന്നത് മൗലിക കടമകളാണ്, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസാണ്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം 4. അപ്പോൾ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. ഇവിടെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതൊക്കെയാണ്? 3, 4. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ്, 3, 4 തെറ്റ്. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായത് കണ്ടെത്തുക. 4 പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തത്, കേരള വനിതാ കമ്മീഷൻ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത് 1995 സെപ്റ്റംബർ 15. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. 1995 സെപ്റ്റംബർ 15 കേരള വനിതാ കമ്മീഷൻ നിയമം രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1995 ഡിസംബർ 1. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1995 ഡിസംബർ 1 എന്നാണ് പറഞ്ഞിരുന്നത്. അത് മാറിപ്പോയതാണ്. കേരള വനിതാ കമ്മീഷൻ നിയമമാണ് 1995 ഡിസംബർ 1 നിലവിൽ വന്നത്. അത് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഇനി അടുത്തത്, കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14. ശരിയാണ്, കേരള വനിതാ കമ്മീഷൻ എന്ന് നിലവിൽ വന്നു 1996 മാർച്ച് 14 നിലവിൽ വന്നു. ഇത് ശ്രദ്ധിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് 1995 ഡിസംബർ 1 അതല്ല, 1996 മാർച്ച് 14 കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ഇനി കേരള വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. കേരള വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന 4 പ്രസ്താവനകളും ശരിയാണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഹൃദയവുമായി ബന്ധപ്പെട്ട് ശരിയായത് കണ്ടെത്തുക. 4 പ്രസ്താവനകൾ ഇവിടെയും നൽകിയിട്ടുണ്ട്. ആദ്യത്തെ പ്രസ്താവന, അർബുദം ബാധിക്കാത്ത ശരീരഭാഗം. അതേതാണ് ആ ശരീരഭാഗം? ഹൃദയമാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഹൃദയം. അടുത്തത്, ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരികാർഡിയം. ചോദിച്ചിട്ടുണ്ട്, ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണം എന്താണ്? പെരികാർഡിയം. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. പെരികാർഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവമാണ് പെരികാർഡിയൽ ദ്രവം. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. പെരികാർഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവം എന്താണ്? പെരികാർഡിയൽ ദ്രവമാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശിയാണ് ഹൃദയപേശി. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശിയാണ് ഹൃദയപേശി. ശരിയാണ്, 4 പ്രസ്താവനകളും ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. 2 പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തത്, പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ആക്കം അഥവാ മൊമെൻ്റം എന്ന് പറയുന്നത്. തെറ്റാണ്. പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം അഥവാ ആക്സലറേഷൻ എന്ന് പറയുന്നത്. പ്രവേഗം എന്ന് പറയുന്നത് വെലോസിറ്റി, ത്വരണം എന്ന് പറയുന്നത് ആക്സലറേഷൻ. അപ്പോൾ പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം അഥവാ ആക്സലറേഷൻ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കണം. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ത്വരണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ആക്കം, മൊമെൻ്റം എന്ന് പറയും. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. ഇവിടെ ആൻസർ എന്തായിരിക്കും വരിക? ഓപ്ഷൻ സി ആണ്, 1, 2 തെറ്റ്.
ഓപ്ഷൻ സി ഒന്നും രണ്ടും തെറ്റ്. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തന്മാത്രയുമായി ബന്ധപ്പെട്ട് ശരിയായത് കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തത് സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണം അതാണ് തന്മാത്ര. ശരിയാണ്, സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണം തന്മാത്രയാണ്. അടുത്തത് ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. അതും ശരിയാണ്, ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികമായ ഏറ്റവും ചെറിയ കണിക തന്മാത്രയാണ്. ഇനി തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് അവഗാഡ്രോ. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. തന്മാത്ര മോളിക്യൂൾ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അവഗാഡ്രോയാണ്. അടുത്തത് പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് തന്മാത്രയാണ്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് തന്മാത്രയാണ്. ഇവിടെ തന്നിരിക്കുന്ന നാല് പ്രസ്താവനകളും ശരിയാണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. ഓപ്ഷൻ ഡി എല്ലാം ശരി. അടുത്തത് കായിക താരങ്ങളും അവരുടെ കായിക ഇനവും ശരിയായ രീതിയിൽ ചേരുമ്പടി ചേർക്കുക. നാല് കായിക താരങ്ങൾ നൽകിയിട്ടുണ്ട്. അവരുടെ കായിക ഇനം ശരിയായ രീതിയിൽ ചേരുമ്പടി ചേർക്കണം. ആദ്യത്തത് ഡേവിഡ് ബെക്കാം. ഡേവിഡ് ബെക്കാം കഴിഞ്ഞ ഇന്ത്യ ന്യൂസിലാൻഡ് സെമി ഫൈനൽ മത്സരത്തിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. ഡേവിഡ് ബെക്കാം ഫുട്ബോൾ താരമാണ്. ഡേവിഡ് ബെക്കാം 1B. പീറ്റ് സാംപ്രാസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട താരമാണ്? ടെന്നീസാണ്. 2D. ബ്രയൻ ലാറ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 3A. മൈക്കൽ ഷുമാക്കർ ഏത് ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാർ റേസിംഗുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൈക്കൽ ഷുമാക്കർ കാർ റേസിംഗ്. 4C. നമ്മുടെ ആൻസർ ഇവിടെ വരുന്നത് 1B, 2D, 3A, 4C. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ശരിയായത് കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തത് ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമ്പോൾ ആദ്യം ലോഡ് ചെയ്യപ്പെടുന്ന പ്രോഗ്രാമുകളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമ്പോൾ ആദ്യം ലോഡ് ചെയ്യപ്പെടുന്ന പ്രോഗ്രാമുകൾ ഏതാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ശരിയാണ്. അടുത്തത് ഒരു കമ്പ്യൂട്ടറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിയന്ത്രിക്കുന്നു. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ഒരു കമ്പ്യൂട്ടറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ യൂസറുമായി പരസ്പരം ബന്ധിപ്പിക്കുന്ന ഘടകമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ യൂസറുമായി പരസ്പരം ബന്ധിപ്പിക്കുന്ന ഘടകമാണ് ഏതെന്ന് പറയുന്നത്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. ഓപ്ഷൻ ഡി എല്ലാം ശരി. ഈ വീഡിയോയിൽ 10 പ്രസ്താവന ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. എല്ലാ ചോദ്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ PSC വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു.